മാടായി കോളേജിൽ സംഘർഷം. SFI പ്രവർത്തകരുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. കോളേജ് പ്രിൻസിപ്പൽ ES ലതയ്ക്ക് നേരെയും കയ്യേറ്റം. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ 27 നടക്കേണ്ട ഇലക്ഷൻ താൽക്കാലികമായി നിർത്തിവെക്കാൻ കോളേജിൽ ചേർന്ന അടിയന്തര കൌൺസിൽ യോഗത്തിൽ തീരുമാനമായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. 27 നടക്കേണ്ടുന്ന കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ 7 മേജർ സീറ്റുകളിൽ SFIയുടെ 4 പത്രികയിൽ പിശക് കണ്ടെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായി സംസാരിക്കുന്നതിനിടെ പുറത്തുനിന്നെത്തിയവർ പേപ്പറുകൾ വലിച്ചെറിയുകയും ചുമതലയിലുണ്ടായ പ്രിൻസിപ്പൽ ES ലതയെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. കൂടുതൽ പേർ സ്ഥലത്തെത്തിയതോടെ വാക്കേറ്റവും സംഘർഷവുമായി. പഴയങ്ങാടി പോലീസും പൈനൂർ DYSP KE പ്രേമചന്ദ്രൻ ഉൾപ്പെടെ ഉള്ളവർ സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സംഘർഷത്തിൽ 2 വീതം KSU SFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കോളേജിൽ ചേർന്ന അടിയന്തര കൌൺസിൽ യോഗത്തിൽ ഇലക്ഷൻ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി കോളേജ് പ്രിൻസിപ്പൽ ES ലത അറിയിച്ചു. അപ്പോൾ സ്ക്രൂട്ടനിയുടെ വേളയിൽ ഒരു 3-4 പോസ്റ്റിലേക്ക് പിഴവുണ്ടായിരുന്നു. അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അവരെ നോമിനേറ്റ് ചെയ്തതിൽ. അപ്പോൾ നമ്മളത് എന്തെങ്കിലും ചർച്ച ചെയ്തിട്ട് അതിലൊരു സമവായത്തിൽ എത്താമെന്നും പറഞ്ഞ് ഞങ്ങൾ കുട്ടികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടിയല്ല, പുറത്തുനിന്ന് ആരോ വന്നിട്ട് അടിച്ച് കയറി ഈ പേപ്പറൊക്കെ എടുത്തിട്ട് കടിച്ച് എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞാനും റിട്ടേണിംഗ് ഓഫീസർ ഡോക്ടർ പ്രമിത ഞങ്ങൾ രണ്ടുപേരുമാണ് ഉണ്ടായത്. ഇവരതെടുത്തിട്ട് പോയി. പിന്നെ അപ്പോൾ ഈ കുട്ടീനെ അറ്റാക്ക് ചെയ്യാൻ പുറത്തുനിന്ന് ഒരു മോബ് ഉണ്ടായിരുന്നു, ഈ പേപ്പർ നോമിനേഷൻ പേപ്പർ തട്ടിയെടുത്ത്. അപ്പോൾ പോലീസ് അത് സമ്മതിച്ചില്ല, വാതിലടച്ചിട്ട് അവരകത്തേക്ക് വിട്ടില്ല. അകത്തേക്ക് വിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വേറെ കുറച്ചും കൂടി വയലൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ഈ അകത്തുള്ള ആൾ ജനൽ തള്ളി പൊട്ടിച്ചു, പിന്നെ പുറത്തുനിന്നുള്ളവരൊക്കെ തള്ളി പൊട്ടിച്ചു. ആകെ ഒരു കലുഷിതമായിട്ടുള്ള തീരുമാനം. ഇപ്പം ഞങ്ങൾ കൗൺസിൽ യോഗം കൂടി. അപ്പോൾ ടീച്ചേഴ്സിന് ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്. നോർമൽ കണ്ടീഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇലക്ഷൻ പ്രോസസ്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല, നമ്മളത് പുട്ട് ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്. എനിക്കതൊന്നും അറിയില്ല, എനിക്ക് SFI KSU ഇല്ല. എനിക്ക് ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഞങ്ങൾ നോക്കാറില്ല. നമ്മൾ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളൊക്കെ ഇപ്പൊ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. അപ്പോ പരുക്കെന്ന് വെച്ചാൽ കാണാൻ മാത്രമൊന്നുമില്ല. ഇപ്പൊ എന്റെ വളയൊക്കെ അവര് തല്ലി പൊട്ടിച്ചിരുന്നു. അവരല്ല, എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്ന്. എനിക്കറിയില്ല, നമ്മളെ പിടിച്ചു ഉന്തുമ്പോ ഇപ്പൊ ഞാനും ടീച്ചറും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതിന്റെ ഉള്ളിൽ. ബാക്കിയുള്ളവരൊക്കെ കേസ് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. ഇല്ല, അങ്ങനെ പേരൊന്നും നമ്മൾക്ക് പേരറിയില്ലല്ലോ. അപ്പൊ ഈ അകത്തേക്ക് വന്നൊരു വ്യക്തിയാണ് ഞങ്ങളെ ഉന്തിയിട്ടതും ഈ പേപ്പർ തട്ടിപ്പറിച്ചതും ഒക്കെ. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.